വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ജമാൽ ടയർ വർക്ക്. ഇതാണ് നമ്മുടെ പഴയ കട, ഇതാണ് നമ്മുടെ പുതിയ കട. നമ്മുടെ കട ഒടുങ്ങിപ്പോയായിരുന്നു. പിന്നെ ഈ കട നമുക്ക് പഴയ കട മോഡിഫൈ ആക്കിയിട്ടേ കുറച്ച് വലിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല സൗകര്യം ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. നമ്മളെ ഈ എങ്ങനെ പണി ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നോക്കിയാൽ മതി. നമ്മുടെ കട എങ്ങനെ ചെയ്ത് ഏതാ പണിയൊക്കെ ചെയ്ത് ഒക്കെ ഈ വീഡിയോയിൽ ഉണ്ടാവും, നോക്കിയാൽ മതി. ये हमारा शॉप रात में बारिश का वजह से टूट गया था, तो इसलिए हमारा शॉप को थोड़ा मॉडिफाई किया है. और ये हम कैसे काम किया है, क्या क्या किया है, इस वीडियो में सब कुछ मिलेगा आप सबको. वीडियो पहले से लास्ट तक देखिए, किस तरह से हमारा शॉप को मॉडिफाई करके सही किया हूँ, सब इस वीडियो में मिलेगा. पहले से लास्ट तक देखते रहिए. ओके गाइस, अब मैं लगा रहा हूँ म्यूज़िक. ओके Yeah.